ഹലോ സംസാരിക്കുന്നു ഹാസ്യം വ്ലോഗ്സിൽ നിന്നും ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഹാസ്യചൂടൻ തിരിച്ചെത്തിയിരിക്കുന്നു ചില കാര്യങ്ങൾ കാണിക്കാനും രസിപ്പിക്കാനും. ഹേ ഗൈസ്, വൈകിട്ട് 6:30-നും 35-നും ഇടയിലാണ് അത് സംഭവിച്ചത്. ഒരു മെസ്സേജ്, റാലി അറ്റ് ആശ്രാമം മൈതാനം അറ്റ് 6 AM. പെട്ടെന്ന് രാവിലെ 6 മണിക്ക് അവിടെ ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ്സ് നോട്ട് പോസിബിൾ. സ്വന്തമായിട്ട് വണ്ടി ഇല്ലാത്തതുകൊണ്ട് പോസിബിൾ അല്ല. മേ 3 ആവും. സോ ഇപ്പോൾ ഇറങ്ങണം. ഏകദേശം വൈകിട്ട് 6:30. ഇപ്പോൾ ഇറങ്ങണം. വാട്ട് ഐ ഡു? ഐ ഗോ മാൻ. പെട്ടെന്ന് ബൾബ് എത്തിയത്. ടുട്ടുവിനെ വിളിക്കാം. ബ്രെയിൻ വാർക്ക്ഡ് ഇൻസ്റ്റന്റ്. അവനെ വിളിച്ച് പ്ലാൻ സെറ്റ്. അവൻ്റെ അമ്മയുടെ വീട് ആശ്രാമത്താ. ഇപ്പോൾ നൈറ്റ് ഇപ്പോൾ പോയാൽ സെറ്റാ. ഒന്നും നോക്കിയില്ല, തുണിയൊക്കെ വാരി കയറ്റി ഇറങ്ങി, ഷൂ ഒക്കെ എടുത്ത് സെറ്റാക്കി ഇവിടുന്ന് ഒരു ഒറ്റ ഓട്ടം. ഇവിടുന്ന് നേരെ അങ്ങ് കൊല്ലത്തോട് ഓടിയാലോ എന്ന് വിചാരിച്ച് ഒരു മാഡ് ചിന്തയായിരുന്നു. അതിന് പിന്നെ നേരെ ജംഗ്ഷനിൽ ചെന്ന് ഒരു ഓട്ടോ വിളിച്ച് നേരെ കൊല്ലത്തോട്ട് വിട്ടോളാൻ പറഞ്ഞു. കൊല്ലത്തോട്ട് വിടാൻ പറഞ്ഞു. ഇവിടുന്ന് ഏകദേശം 10-25 കിലോമീറ്റർ ഉണ്ട്. അതാണ് ഞങ്ങൾ അടുത്ത ജംഗ്ഷനിൽ ചെന്നു. ബസ് വരുന്ന ജംഗ്ഷനിൽ ചെന്നപ്പോൾ പറഞ്ഞു അണ്ണാ ഇവിടെ ഇറക്കിയാൽ മതി. ഓട്ടോ അണ്ണനെ പ്ലിങ് ആക്കി വിട്ടു. അതിനുശേഷം അമ്പലമുണ്ട്, എഴുകോൺ ജംഗ്ഷൻ അമ്പലമുണ്ട്. അന്നേരം അമ്പലത്തിൽ കയറി. അന്നേരം തന്നെ ദീപാരാധന കണ്ടിങ്ങോട്ട് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ദാ വരുന്ന കുണ്ട്ര ബസ്. കൊല്ലം ബസ് നോക്കിയാൽ നിന്നത്, പക്ഷെ കുണ്ട്ര ബസ്സിലാണ് കയറിയത്. കുണ്ട്ര ബസ്സിൽ കയറിയപ്പോഴാണ് അറിയുന്നത് കൊല്ലം ബസ് തൊട്ട് പുറകെ ഉണ്ടായിരുന്നത്. അവിടെയും തെറ്റി. നേരെ പിന്നെ ഇവിടുത്തെ കുണ്ട്ര പോയി കൊല്ലം ബസ് പുറകിലുണ്ട് എന്ന് നോക്കിയാണ് കുണ്ട്ര വരെ പോയത്. പക്ഷേ കുണ്ട്ര വരെ ചെന്നപ്പോഴും കൊല്ലം ബസ് കണ്ടില്ല. പിന്നെ അവസാനം കുണ്ട്ര ഇറങ്ങിയിട്ട് അവിടെ 1 പോസ്റ്റ് എന്ന് പറഞ്ഞാൽ 1 പോസ്റ്റായിരുന്നു. അവിടെ കുറേ നേരം നിന്ന് ഊപ്പാട് നിന്ന് വേറെ ഇറങ്ങി എന്ന് പറഞ്ഞാൽ വേറെ ഇറങ്ങി. അന്നേരം എന്നങ്ങ് ചെല്ലുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു സൂക്ഷ്മം പോലെ ഒരു 10-15-20 മിനിറ്റോളം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എന്തായാലും ഒരു കൊല്ലം ബസ് വന്നു. അതിനകത്ത് വലിയ ആളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ വിചാരിച്ച് ലാസ്റ്റ് ട്രിപ്പ് കാണത്തില്ലെന്ന്. പക്ഷേ കൊല്ലം ബസ്സിൽ കയറി. ഇവിടുന്ന് അങ്ങ് ചെല്ലുന്നുണ്ട്. ചിക്കൻ സ്റ്റാളിനൊക്കെ 1 മണം എന്ന് പറഞ്ഞാൽ 1 മണം ഇങ്ങനെ മൂക്ക് തുളച്ച് കയറി 1 സീനായിരുന്നു കൈസ്. അന്നേരം എന്നിട്ട് വായിന്ന് വെള്ളം ഒഴിച്ചത് ഫോണിൽ വരും വീണ്. അമ്മാതിരി മണമാണ് ചിക്കൻ സ്റ്റാളിൽ നിന്ന് വരുന്നത്. ഷവർമ, ഷവായി, അൽഫാമോ എന്താണെന്നറിയാമോ, കുഴിമന്തിയോ ഇതൊക്കെ അങ്ങ് മണക്കുവാണ്. ഇപ്പോൾ ആണെങ്കിൽ ഇതിൻ്റെയൊക്കെ ബഹളമാണല്ലോ. അന്നേരം ഇവിടെ നേരെ കൊല്ലം ചെന്നു. കൊല്ലത്തെത്തിയപ്പോഴാണ് ആ ഒരു ഡയലോഗ് സലീം കുമാറിൻ്റെ കൊച്ചി എത്തി. ആ ഒരു ഡയലോഗാണ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. സ്റ്റാൻഡിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ അളിയ മൂക്ക് തുളച്ചങ്ങ് കയറുമായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ അവിടുന്ന് ഇവിടം വരെ ആസ്വദിച്ച് വന്നാൽ ഞാൻ ചിക്കൻ്റെ മണമൊക്കെ അങ്ങ് പോയി ആ സമയത്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴാണ് ഞാൻ പറയും കൊല്ലം സ്റ്റാൻഡ് എത്തി എന്ന് ആ ഒരു മണം അടിക്കുമ്പോഴേ നമുക്കറിയാം കൊല്ലം സ്റ്റാൻഡിൽ മാത്രമേ ഉള്ളൂ പടി ഈ ഒരു സംഭവം. എന്നിട്ട് അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് ഒരു വടക്ക് കിഴക്കേ ഭാഗത്തായിട്ടൊരു ഹോട്ടൽ കണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്ന സ്ഥലത്തായിട്ട് ഒരു ഹോട്ടലുണ്ട്. അവിടേക്കാണ് ചിക്കൻ ഫ്രൈഡ് നല്ല മണമുണ്ടായിരുന്നു. മറ്റേ മണമൊക്കെ ഇച്ചിരി അങ്ങോട്ട് മാറിയിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം അവിടെ കയറി ഹോട്ടൽ കണ്ടപ്പോഴത്തേക്ക് വെള്ളം നിന്നില്ല. നേരെ കയറി ഹോട്ടലിൽ കയറി എന്തുകൊണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പൊറോട്ട ഉണ്ട്, ഏട്ടൊക്കെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് പറയാം. ഞാൻ പറഞ്ഞു പൊറോട്ടയും ചപ്പാത്തിയും. ഞാൻ പൊറോട്ട മേടിച്ച് അവൻ ചപ്പാത്തി മേടിച്ച് അതൊക്കെ സ്റ്റാറ്റസ് ഇട്ട് ഞങ്ങൾ എല്ലാവരും കുതിപ്പിച്ചപ്പോഴത്തേക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ പോക്കറ്റ് നല്ലോണം ഒക്കെ കീറി. അവിടുന്ന് പൊറോട്ട പക്ഷേ നല്ല അടിപൊളി ഫുഡായിരുന്നു. ഏതോ ഒരു ഹോട്ടലായിരുന്നു. ഈ ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതിൽ ഏതോ ഒരു നല്ല ഹോട്ടലായിരുന്നു. ഹോട്ടലിൽ കയറി നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ കയറി എല്ലാം കഴിച്ച് തിരിച്ചിറങ്ങി ബില്ല് കണ്ടപ്പോഴത്തേക്ക് ഒന്ന് ഞെട്ടി. എന്നാലും അത്യാവശ്യം അന്നേരം പൈസ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അവിടെ കണ്ടുനിന്ന് കഴിവിട്ട് വരുമെന്ന് മാത്രമൊക്കെ. എന്തായാലും അന്നേരം പൈസ ഉണ്ടായിരുന്നു. പൈസ സെറ്റായി. ഓക്കെ കൊടുത്ത് അവിടെ നിന്ന് തിരിച്ചിറങ്ങി. അവിടെ നിന്ന് പിന്നെ ഒരു ഓട്ടോ വിളിച്ച് നേരെ അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് പിന്നെ കുറച്ച് നേരം ഫ്ലവേഴ്സിൻ്റെ മറ്റേ സ്റ്റാർ മാജിക്കൊക്കെ കണ്ട് വൻ പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ രാത്രി അവിടുന്ന് കുറേ വഴക്കൊക്കെ കിട്ടും. ഞങ്ങൾ റോഡിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്കൊക്കെ ഉണ്ടായി. എന്നാലും കുഴപ്പമില്ലായിരുന്നു. എല്ലാവരോടൊക്കെ പരിചയപ്പെട്ട് ഓക്കെ അടിച്ച് അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ലൊരു പരുവായിരുന്നു. പിന്നെ കയറി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ 5 മണിക്ക് എഴുന്നേക്കണം കൈസ്. അതുകൊണ്ടാണ് പിന്നെ പെട്ടെന്ന് കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ രാത്രി ഒരു ഇൻ്റർവ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഒരു പുള്ളിക്കാരൻ്റെ ഇൻ്റർവ്യൂ ആണ്. കടയിൽ മുങ്ങിത്തപ്പോൾ എന്തൊരു PR അങ്ങനെ എന്തോ ഒരു വ്യക്തിയുടെ ഒരു അടിപൊളി ഇൻ്റർവ്യൂ ഒക്കെ ആയിരുന്നു. അത് കണ്ടോണ്ട് കിടന്ന് ഇടയ്ക്ക് വെച്ച് നെറ്റ് തീർന്നപ്പോഴത്തേക്ക് ഞാൻ അങ്ങ് ഉറങ്ങി. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഓക്കെ. പിന്നെ ശേഷം സ്ക്രീനിലാണ് ഗൈസ് നിങ്ങൾ കാണാൻ പോകുന്നത്. പിന്നെ എല്ലാം 1 സ്ക്രീനുകളിലാണ്. സ്ക്രീൻ എന്ന് പറയുമ്പോഴത്തേക്ക് അടിപൊളി സീനറീസ് ആണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതേ കണക്ക് സന്തോഷം വേറൊരു ദിവസം ഉണ്ടായിട്ടില്ല. വലിയ മൊമെൻറ്റ്സ് ഒന്നുമില്ല ഇതിനകത്ത് കാണാൻ. ചെറിയൊരു മൂമെൻറ്റുകൾ മാത്രമേ ഉള്ളൂ. ചെറിയ മൊമെൻറ്റ്സിൽ പക്ഷേ ഇത്രത്തോളം ഹാപ്പിനെസ് കിട്ടിയിട്ട് ഒരൊറ്റ ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇവിടുന്ന് പോകണം തീരുമാനിച്ചു പോയി.
രാവിലെ ചെന്നു എല്ലാം കണ്ടു വൺസ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. തിരിച്ച് വരുന്നത് വല്ല ഹാപ്പിനെസ് ആയിരുന്നു. ഹാപ്പിനെസ് ഉള്ള ഹാപ്പിനെസ് എൻ്റെ ഹാപ്പിനെസ് ആണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. സോ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക് നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്താൽ മതി. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്ക് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെ തുടരേണ്ട ഇനി വരുന്ന വീഡിയോസ് അടിപൊളിയാണെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. അന്നേരം തൊട്ടപ്പുറത്തെ ബെൽ ബട്ടനോട് നോട്ടിഫിക്കേഷൻസ് ഇനേബിൾ ചെയ്യാൻ ഞാൻ വീഡിയോ ഓൺ സ്പോട്ടിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. Hasyam vlogs had uploaded a new video. Go and take a look buddy എന്ന് നിങ്ങളുടെ ഫോൺ പറയാവുന്ന ഒരു മടിയും കാണിക്കരുത്. നേരെ കയറി എൻ്റെ വീഡിയോ കാണുക. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അന്നേരം ശേഷം സ്ക്രീനിൽ നിങ്ങൾ വീഡിയോ കാണാം. പിറ്റേന്ന് രാവിലെ 5 മണി തൊട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരു വൈബ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു കിഡിലെ സ്ഥലമാണ്. ഇവിടെ നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ മതിലിനപ്പുറം കായൽ, അങ്ങനെ പൊളിയാ വൻ സ്ഥലമാണ്. അതിന് ഇപ്പം ഞങ്ങൾ രാവിലെ അവിടെ പോയിട്ട് തിരിച്ച് അങ്ങോട്ട് പോകുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ച് വന്നിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അത് ഇന്നൊരു കിട്ടില്ല വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ ഗൈസ്. സോ ഗൈസ്, അന്നേരം ടുട്ടു ഇവിടെ സെറ്റ് ആവുന്നുണ്ട്. കാരണം പോകാൻ വേണ്ടിയിട്ട് ഷൂസൊക്കെ ഇട്ടിട്ട് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. അന്നേരം നീ പറഞ്ഞാണെങ്കിൽ സംഭവങ്ങളെല്ലാം അടിപൊളി അല്ലെങ്കിൽ നോക്കിക്കുക. ഇന്നലെ രാത്രിയിലൊക്കെ സത്യം പറഞ്ഞ് ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ ഇവിടെ വന്നത്. രാത്രി ഒരു 7 മണിയായപ്പോഴാണ് അവിടുന്ന് ഇറങ്ങിയത്. അന്നേരം ഇവിടെ വന്നിട്ട് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അന്നേരം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ഭയങ്കര ഇരുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇരുട്ട്, ഒന്നും കാണാൻ വയ്യ. അതിന് ഇന്ന് രാവിലെ ഇപ്പോൾ ഇവിടെ നേരം വെളുത്ത് വരുന്നുണ്ട്. വേണം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു രക്ഷയില്ല, കാണാൻ പറ്റത്തില്ല. അന്നേരം കുറച്ചുകൂടെ നേരം വെളുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം. അടിപൊളി തന്നെ അടിപൊളി കേട്ടോ. രാത്രി വന്ന് കണ്ടപ്പോൾ തന്നെ രസമായിരുന്നു. അന്നേരം രാവിലെ വന്ന് കാണുമ്പോഴത്തേക്ക് അതിൻ്റെ വ്യൂ ഒന്ന് വേറെ ആയിരിക്കും. നമുക്ക് എന്തായാലും നോക്കാം. ഇപ്പം എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോകാൻ പോവാം. എന്തായാലും അവിടെ പോവും. അവിടെ പോയിട്ട് എന്താ കാട്ടിക്കൂട്ടുന്ന അവിടെ എടുത്തിട്ട് ഉരുട്ടോ ഒന്നും അറിയാൻ പറ്റത്തില്ല. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. തിരിച്ചു വന്നിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചയൊക്കെ കാണാം. ഇറ്റ്സ് ഓക്കെ. സോ ഗൈസ്, എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇപ്പം ആശ്രാം മൈതാനത്ത് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്നിട്ട് കാഴ്ചയിൽ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സാറ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോണല്ല ഇവിടെ അല്ലല്ലോ. അന്നേരം എന്തായാലും അവിടെ ചെന്നതിന് ശേഷം നമുക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ ബാക്കി നമുക്ക് എടുക്കാം. ഗൈസ്, അന്നേരം ആശ്രാം മൈതാനത്തോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞുതരാം ഇന്നെന്താണ് അവിടെ പരിപാടി എന്നും അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ഒരു ബ്രീഫായിട്ടൊരു ചെറിയൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിന് സാധാരണ എല്ലാവർക്കും അറിയാം ആർമി റിക്രൂട്ട്മെൻറ്റ് റാലി എന്നൊരു 1600 മീറ്റർ ഏകദേശം 5 മിനിറ്റിനകത്ത് 6 മിനിറ്റിനകത്ത് അങ്ങോട്ട് ഓടി അകത്ത് കയറണം. പക്ഷേ എന്നെ കൊണ്ടത് പറ്റത്തില്ല. പക്ഷേ ടുട്ടുമൊക്കെ ഓടും, അവന്മാരെ ഓടി കയറും. ഞാനിപ്പം സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അവിടെ ചെന്നിട്ട് കുറച്ചാൾ ഓടി ശീലമാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റും. അങ്ങനെ അത് ചെയ്യണം. അതുപോലെ തന്നെ ബാർ ചെയ്തില്ല, നമ്മൾ ചിന്നപ്പ് ചെയ്യണം. അങ്ങനെ ഒരു 10 ചിന്നപ്പ് എടുക്കണം. അതൊരു എക്സലൻ്റ് ആവണം. ഒരു 10 ചിന്നപ്പ് എടുക്കണം. 8 ആകുമ്പോൾ വെരി ഗുഡ് അങ്ങനെയൊക്കെയാണ് വരുന്നത്. അതാണ് അവിടുത്തെ ഒരു പ്രൊസീജിയർ. അന്നേരം ഇപ്പം നമ്മൾ ഏകദേശം അതിൻ്റെ എളുപ്പം. ഗൈസ്, അന്നേരം നമ്മുടെ ആ ഫ്രണ്ടിൽ കാണുന്നതാണ് ആശ്രാം മൈതാനം. കുറേ പേര് ചാടുന്നുണ്ട്, ഓടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇൻസ്ട്രക്ടർ വരുമ്പം നമ്മളും പണി തുടങ്ങും, നമ്മളും പറക്കുന്നൊക്കെ വീഡിയോ എടുക്കാൻ ആരും ഇല്ല. അല്ലേ നമുക്കതൊക്കെ വീഡിയോ എടുക്കാമായിരുന്നു. നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് ആശ്രാം മൈതാനം. എല്ലാവരും കണ്ടിട്ടുള്ളതൊക്കെ തന്നെ, എന്നാലും ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ ഒരു വെറൈറ്റി ഇല്ലേ ഇവിടെ കിട്ടും. അത്രേ ഉള്ളൂ, നമ്മളിങ്ങനെ കാണിക്കുന്ന അത്രേ ഉള്ളു. പൊളി, അടിപൊളി സ്ഥലം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇവിടെയൊക്കെ വന്ന് സ്റ്റേ ചെയ്ത് ഇവിടെയൊക്കെ വരുന്നത്. അല്ലാതെ ഈ ആശ്രമത്ത് വന്നിട്ടുണ്ടെങ്കിൽ രാവിലെ ഒന്നും വന്നിട്ടില്ല. എല്ലാവരും നടക്കുന്നുണ്ടോ? എല്ലാവരും ഷുഗറും പ്രഷറും കൊളസ്ട്രോളിൻ്റെ ടീംസാണ്. മൊത്തം ഇവിടെ കിടന്ന് ഓടും. മൊത്തം ഷുഗർ, പട്ടി, അതിനൊക്കെ പട്ടികൾ. ഒരു ഷുഗറും ഇല്ല, പ്രഷറും ഇല്ല, കൊളസ്ട്രോളും ഇല്ല, ഒരു കുന്തവും ഇല്ല. അതുകൊണ്ട് എല്ലാം കിടന്ന് ഓടുകയാണ്. ഏകദേശത്തിന് ഞാൻ പറഞ്ഞില്ല, എല്ലാവരും കിടന്ന് ഓടുക. അന്നേരം അത് നമ്മളെവിടെയാണ് ജയിക്കുന്നത്? അവിടെ ഒരു ഹെലിപ്പാഡ് ഉണ്ട് ഗൈസ്. അന്നേരം അതിൻ്റെ അടുത്താണ് നമ്മളെ ചെയ്യിക്കുന്നത്. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. അത് രാവിലെയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പൊളി എന്ന് പറഞ്ഞൊരു പൊളി തന്നെ ഉണ്ടാവും. വേറൊരു ഫീലുണ്ട്. അവൻ്റെ കൂടെ പൊളി എന്ന് പറഞ്ഞൊരു രക്ഷയില്ല.
ആശ്രമത്ത് വേണമെന്ന് വെച്ചാൽ ഇതുവരെ നടന്നു നോക്കി. അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു കാര്യമായി. ഇനി എല്ലായിടവും പോകണം, പോയിട്ട് എല്ലായിടത്തും സ്റ്റേ ചെയ്യണം. ഗൈസ് അന്നേരം ഇനി കുറേ അവന്മാർ വരാനുണ്ട്, ഞങ്ങളുടെ ബാച്ചിലുള്ള കുറേ പേര് വരാനുണ്ട്. ഇനി ഇവരൊക്കെ വന്നിട്ട് നമ്മളിവിടെ പരിപാടി തുടങ്ങും. അന്നേരം തുടങ്ങും, ഇപ്പോഴേ നേരത്തെ തുടങ്ങുമായിരിക്കും. പക്ഷേ ഇനിയിപ്പോൾ എല്ലാവരും ഒക്കെ വരണം, വന്നിട്ട് സെറ്റ് ആകുമ്പോഴത്തേക്ക് കുറച്ച് വെട്ടാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കിട്ടിലായിട്ട് വീഡിയോ എടുക്കും. ഗൈസ് ഇവിടുത്തെ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു അടിപൊളി എന്ന് പറഞ്ഞൊരു രസമാണ്. പക്ഷെ നമ്മൾ പുറമേ പോകുമ്പോഴും കാണുമ്പോഴൊക്കെ ഇവിടെ ഒരു വൈബുണ്ടെന്നെങ്കിലും ഫീൽ ആവുമെങ്കിലും പക്ഷെ ഇത് കാണാൻ അന്യായോ കേട്ടോ. ഇവിടെ ഒന്നും ഇങ്ങനെ ഇതുവഴി നടക്കുമ്പോൾ അന്യ ഫീൽ. കുറേ വീട് ഇവിടെ ഞാനോട് വരട്ടാ. ചേപ്പൊളി ചേപ്പൊളി വൈബ് എന്ന് പറഞ്ഞാൽ ഇതറിയാം. വൈബ് വീട്ടിൽ കുത്തിയിരുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ വൈബ് കിട്ടത്തില്ല. ശില്പമൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. നോക്കട്ടെ എന്തോടാ എഴുതിയിരിക്കുന്നത്? 2020 02 2020 ഇടയ്ക്കൊരു ലവ് ഒക്കെ ഉണ്ടല്ലേ. ഇതൊരു പെൺകൊച്ചി ലേഡി. ഇതിന്റെ ആശയം എന്താണെന്ന് ഇതൊരു മനസ്സിലായില്ല. അന്നേരം അവിടെ പരിപാടിയൊക്കെ കണ്ട ഓരോരുത്തർ നടത്തുന്നുണ്ട്. അന്നേരം നമ്മുടെ 1-2 ഫ്രണ്ട്സ് കൂടെ വരാനുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സാറൊക്കെ വന്നോന്ന് അറിയാൻ വയ്യ, മിക്കവാറും വന്ന് കാണും. ഗായ്സ് അന്നേരം നിങ്ങൾ ഈ കാണുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും സംഘടനകളും ഒക്കെ സ്ഥാപിക്കുന്ന ഓരോ ശില്പങ്ങളാണ്. അന്നേരം ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു തരാനുള്ള പരിജ്ഞാനിയൊന്നുമല്ല ഞാൻ. ഓരോ ശില്പങ്ങൾ കാണുക, ആസ്വദിക്കുക എന്നുള്ള ആസ്വാദന ശക്തി മാത്രമേ എനിക്കുള്ളൂ. ഇതൊരു അമ്മയും കുഞ്ഞും, അത് നമുക്ക് കാണുമ്പോൾ തന്നെ മാതൃത്വത്തിൻ്റെ ഇതാണെന്ന്. അതൊരു നല്ലൊരു പ്രതിമയാണ് ഞാൻ കണ്ടിടത്തോളം. അന്നേരം പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വൈബ് എന്ന് പറഞ്ഞ ഒരു നല്ലൊരു രസമാണ് കേട്ടോ. ഇത് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നട്ടുച്ചയ്ക്ക് പെരുവേലത്ത് വന്നാലും ഇവിടെ നല്ല സുഖമാണ് ഗൈസ് നിൽക്കാൻ. അന്നേരം ഈ പ്രതിമ ഇതെന്താ, ഈ ശില്പം എന്താ അർത്ഥമാക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. അത് വായിച്ചു നോക്കാനുള്ള സമയം കിട്ടിയില്ല. അത് നമ്മൾ വീണ്ടും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇപ്പോൾ പരിപാടി തുടങ്ങും. ശില്പങ്ങൾക്കിടയിലും ഒരു പട്ടി. സോ ഗൈസ് അന്നേരം നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോവാണ്. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഫോണിപ്പോൾ ഓഫ് ചെയ്ത് വെക്കും. അതിന് ശേഷമുള്ള വ്യൂസ് അന്നേരം കാണാം. ഓക്കെ ഗൈസ്. സോ ഗൈസ് അന്നേരം നമ്മുടെ കൊല്ലത്ത് ഇന്നത്തെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് അന്നേരം ഇനി അടുത്ത ശനിയാഴ്ച വരണം. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഊപ്പാട് സത്യം പറഞ്ഞ് നടക്കാൻ പോലും വയ്യ. എല്ലാവരും ഇട്ടു ഇന്നങ്ങ് ഊപ്പാട് വരുത്തി ഞങ്ങളെ, ഒന്നും പറയാനില്ല. ഇനിയിപ്പം നമ്മൾ പരിപാടിയൊക്കെ ഉണ്ട്, ഇനി അങ്ങോട്ട് പോകണം. അരി എങ്ങനെ ഉണ്ടായിരുന്നതാ ഇന്നത്തെ? ഒന്നും പറയണ്ട ഇല്ലയോ. ആ സാറിനെ പാവപ്പെട്ടനെ പറയാതെ തെറിയില്ല. കാരണം അമ്മാതിരി പരിപാടിയായിരുന്നു. ആശ്രാമ മൈതാനത്തിട്ട് ഉരുട്ടി. എന്നാലും ഇനിയിപ്പോ ഞങ്ങള് എന്തായാലും ഇപ്പൊ ഒരു സമാധാനം ഉണ്ടല്ലോടാ. ഇപ്പൊ ഒരു സമാധാനം ഉണ്ട്, എല്ലാം കഴിഞ്ഞല്ലേ. ഇനിയിപ്പോ നമ്മള് പോവും. ഇനിയിപ്പോ നമുക്ക് ഇച്ചിരി ഇനി കായൽ തീരത്തേക്ക് ഒന്ന് പോണം. കായലിന്റെ തീരത്ത് അവന്റെ അവരുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് കായലാണ്. അല്ല സത്യമായിട്ട് നീ വരുന്ന വീഡിയോ ഒക്കെ നോക്കിയോ. ഇവരുടെ വീടിന്റെ അവരുടെ അമ്മയുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് കായല. അതിന് ഞങ്ങൾ അവിടെ പോയിട്ട് ഇച്ചിരി ചൂണ്ടൊക്കെ ഇടാനുള്ള പരിപാടിയാ. വരുന്നില്ല വാടാ. കരിമീനൊക്കെ പൊരിച്ചിട്ട് കരിമീനൊക്കെ വീട്ടിലൊന്നും പോകുന്നില്ല. കരിമീനുണ്ടെന്ന് ഞങ്ങൾ പോകും. ഇപ്പൊ പോകും. കരിമീനൊക്കെ ഉണ്ടോ കുറച്ച് കഴിയുമ്പോൾ പോകും. ഹേ ഗായ്സ് അന്നേരം നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് കൊല്ലം ആശ്രാമം. നേരത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു, കാരണം നേരത്തെ അവിടെ വൻ പരിപാടിയായിരുന്നു, ഓട്ടോ. ഇപ്പം എല്ലാം തീർന്ന് പിള്ളേരെല്ലാം സൈഡിലായി. ഇനിയിപ്പം നമുക്ക് കുറച്ചു നേരമൊക്കെ അവിടെ നിൽക്കാം. നമുക്ക് പോകണം തിരിച്ച്. എന്നാലും ഇവിടെ കിടക്കാം. അവിടെ കൊല്ലം വയറും വെച്ചേക്കുന്നു. ഇനി കൊല്ലം പൂരം ഉദ്ഘാടനമൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് അത്. എന്നിട്ട് പിന്നെ നിങ്ങളെ നേരത്തെ കാണിച്ചാണ്ട ഇതൊക്കെ ഉണ്ടല്ലോ, മറ്റേ ശില്പങ്ങളൊക്കെ, അതൊക്കെ ഇവിടെ. എന്നിട്ട് രാവിലെ വന്നപ്പോൾ ഇതൊന്നും ഇത്രയും അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. തിരിച്ചിനി വന്നപ്പോൾ ഇപ്പോൾ സമയവും ഇല്ല. ഇനിയിപ്പോൾ നമുക്കൊരു ദിവസം നേരത്തെ വരണം. വൈകുന്നേരം സമയമാകുമ്പോൾ പറഞ്ഞല്ലോ വൈകിട്ട്. തലേന്ന് വരുമ്പോൾ നേരത്തെ ഇവിടെ ആശ്രമത്തൊന്ന് ഇവിടെ നിന്നിട്ട് നമുക്ക് കുറേ നേരം ഇവിടെ നിൽക്കാം. നമുക്കതൊരു വൺ വീഡിയോ ആക്കാം. എന്നിട്ട് ഇനിയിപ്പം ഇവിടെ എല്ലാം നമുക്കൊന്ന് ഷൂട്ട് ചെയ്തിട്ട് തിരിച്ച് പോകാം ഗൈസ്. ഓക്കെ, സംഭവം അടിപൊളിയാണ് ഗൈസ്. അന്നേരം ഈ കാണുന്ന ഗ്രൗണ്ടിന് ചുറ്റും എത്ര കിലോമീറ്റർ ഉണ്ടോ? ഏകദേശം 4-5 കിലോമീറ്റർ. അപ്പോൾ ഈ കാണുന്ന ഗ്രൗണ്ടിന് ചുറ്റും ഓടി
പിന്നെ അവിടെ അല്ലാതെ അയ്യോ ഉറക്കി എന്ന് പറഞ്ഞാൽ അങ്ങ് ഉറക്കി ഗൈസ്. അന്നേരം ഞാൻ പറഞ്ഞല്ലേ ഉറക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഉറക്കി ഇന്നത്തെ പിടി. ഞാൻ ആദ്യമായിട്ട് കൊല്ലത്ത് ഇവന്മാരൊക്കെ നേരത്തെ കൊല്ലത്ത് വരുമായിരുന്നു ട്രെയിനിങ്. സാധാരണ കൊട്ടാരക്കര വെച്ച ട്രെയിനിങ്. ഞാൻ കൊല്ലത്ത് ട്രയൽ നടത്തുന്നത്, ആർമിയുടെ ട്രയൽ നടത്തുന്ന ആകെ ഇവിടെ നടത്തുന്നത്. ഇവിടെ നിന്ന് അന്യമാവട്ടെ 5 മിനിറ്റൊക്കെ ഓടിക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ പുല്ലുപോലെ ഓടിക്കയറും. ഞാനത് വീട്ടിൽ കുത്തിയിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ ഇതിന് പരിപാടിക്ക് ഇറങ്ങി. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ടൈം എടുക്കും. അതിന് യവന്മാരൊക്കെ ആണെങ്കിൽ എന്തൊരു ഓട്ടോ കിടന്ന് ഓടുന്നത്, യവന്മാരാണെങ്കിൽ പറക്കും. ഞാനാണെങ്കിൽ എന്തായാലും ഞാൻ കംപ്ലീറ്റ് ചെയ്ത് 6-7 മിനിറ്റ് ആയെന്ന് തോന്നുന്നു. 5 മിനിറ്റിന് 5-6 മിനിറ്റിനകത്ത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. 7 മിനിറ്റ് കൂടുതലെടുത്ത് 8 മിനിറ്റ് അങ്ങോട്ട് ആയെന്ന് തോന്നുന്നു കംപ്ലീറ്റ് ആയപ്പോൾ. കാരണം അമ്മാതിരി സ്പീഡ് സ്റ്റാമിനയാണ് ഗൈസ്. നമ്മളെ കൊണ്ട് പറ്റും, സമയം എടുക്കും. പക്ഷേ അന്നേരം ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊല്ലം പോലും ഉദ്ഘാടനം ചെയ്യുന്ന ആ ഒരു സ്റ്റേഡിയം. നമുക്ക് അവിടെ നിന്ന് കയറാം. അവിടെ നിന്ന് കയറി നിന്നിട്ട് നമുക്ക് ഈ ആശ്രമം മൈതാനം ഫുൾ വൈഡായിട്ട് അയ്യോ പറ്റി. ഇതൊക്കെ നമ്മുടെ ആശ്രമത്തിലുള്ള ടീംസാട്ടോ. ഇവരുടെ ഏറിയാണ് ഇതല്ല. അതുകൊണ്ട് ഇവിടെ എല്ലാം ഉണ്ട് ടീംസ്, ഒരുപാട് ടീംസ് ഉണ്ട്. വയസ്സ് നേരം നമ്മൾ പോകണ്ട ഇവരെ മേളിൽ കാണാം. ഓക്കെ അയ്യോ വേണ്ട. ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നതാണ് ആശ്രാമം മൈതാനം. വൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിയാണ്. ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അറ്റം കാണാൻ പറ്റത്തില്ല. കാരണം അമ്മാതിരി ഡിസ്റ്റൻസ്, അമ്മാതിരി ഏറിയത്. വേണ്ട ഇതാ നമ്മള് പറഞ്ഞ കൊല്ലം പൂരം ഉദ്ഘാടനമൊക്കെ ചെയ്യുന്ന ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഡായിട്ട് കാണിച്ചത്. ഓക്കെ ഇതൊരു സ്റ്റേജാണ് ഗൈസ്. ഓക്കെ ഈ സ്റ്റേജിൽ നിന്നിട്ട് ഇവിടുന്ന് അങ്ങ് വരെ കണ്ടോ വൈഡ്. ഇത്ര വൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂം ചെയ്താൽ പോലും എത്തുന്നില്ല, അപ്പുറം എത്തത്തില്ല. അമ്മാതിരി ഏറിയ. ഇവിടെ എല്ലാം ഡ്രൈവിങ്ങും ഹെലിപാഡുകളുണ്ട്. 1, 2, 3 ഹെലിപാഡ് കണ്ടോണ്ടെന്ന് തോന്നുന്നു. ഇവിടെ 3 ഉണ്ടോടാ. എന്തായാലും ഇവിടെ ഹെലിപാഡൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എനിക്കൊരു ഹെലികോപ്റ്ററൊക്കെ ഇറക്കണമെങ്കിൽ കൊല്ലത്ത് ഇറക്കിയാൽ പോരെ. ഇനിയിപ്പോൾ നമുക്ക് കൊല്ലത്തൊക്കെ വേണമെങ്കിൽ ഹെലികോപ്റ്റർ എടുത്തിട്ട് ഇവിടെ കൊല്ലത്ത് നമ്മുടെ ഇടറിട്ടു. അന്നേരം നമ്മളിനി ഒരു ഹെലികോപ്റ്ററൊക്കെ എടുക്കുവാണെങ്കിലേ അന്നേരം നമുക്ക് ഇവിടുന്ന് കൊല്ലത്ത് വരണമെങ്കിൽ വീട്ടിൽ നിന്ന് കല്ലാറ്റിൽ നിന്ന് ഹെലികോപ്റ്റർ പൊക്കും, കൊല്ലത്ത് കൊണ്ടിറക്കും. അങ്ങനെ നമ്മളിനിയിപ്പം ചെറിയ കളികളില്ല, വലിയ കളികളാണ്. എന്നിട്ട് ഇനി ഹെലികോപ്റ്ററിലൊക്കെ കളി. ഇനിയിപ്പോൾ നമ്മൾ കാറിലും ബൈക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ ആരും അതിൻ്റെ കാറും ബൈക്കും ഒക്കെ ഇപ്പം ട്രെൻഡായി ഇപ്പം എനിക്കറിയാം. ഇപ്പോൾ അത്ര ട്രെൻഡിങ്ങിലോട്ട് വരുന്നില്ല. ഇനിയിപ്പോൾ വൻ സാധനങ്ങളൊക്കെയാണ്, എല്ലാവരും ലക്ഷറി സാധനങ്ങളിലൊക്കെ വന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഹെലികോപ്റ്ററൊക്കെ ചിലപ്പോൾ ഇറക്കും. നമ്മൾ നോക്കി നമ്മൾ ആദ്യം ബോക്സ് അടിച്ച് ഹെലികോപ്റ്ററൊക്കെ ചിലപ്പോൾ കൂടെ ഇറക്കിയെന്നിരിക്കും. ഞാനങ്ങനെ പലതും പറയും. സോ ഗൈസ് അന്നേരം ഇന്നത്തെ വീഡിയോ തീർന്നിട്ടില്ല, ഫുള്ളായിട്ട് കാണണം കേട്ടോ. അന്നേരം ഇനിയിപ്പം നമ്മൾ അവിടെ പോയി ഇനിയിപ്പം അങ്ങോട്ട് പോകത്തില്ല കേട്ടോ. നമുക്ക് ബീച്ചിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നില്ലേ അവർ വീട്ടിൽ വിളിച്ച് കഴിഞ്ഞാൽ പിന്നെ കൊല്ലം കാണാൻ പിന്നെ പറ്റുമെന്ന് സംശയമാണ്. അതുകൊണ്ടാണ് ബീച്ചിലങ്ങ് പോയി നമുക്ക് പോകാൻ ഇപ്പോൾ സമയമില്ല. നമ്മൾ ഡ്രസ്സൊക്കെ ഒരുമാതിരി നമ്മളിന്ന് കടലില്ല. പക്ഷെ നമ്മൾ വീടിന്റെ തൊട്ടപ്പുറത്തന്നെ കായലുണ്ട്. അന്നേരം ഇന്ന് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. മീൻ പിടിക്കാൻ പറ്റുമെങ്കിൽ 1-2 മീനെ പിടിക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും നോക്കാം. നമുക്ക് എല്ലാവരും മീനൊക്കെ പിടിക്കുന്നില്ല. അന്നേരം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ജസ്റ്റ് ട്രൈ ഗൈസ്. ഓക്കെ അന്നേരം നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാം. അന്നേരം ഇനിയിപ്പം ആകെ ടയർ നിർത്തി സത്യം പറഞ്ഞ് ഇതിങ്ങനെ കൈ പിടിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അമ്മാതിരി വേദന എടുക്കുന്നു. അന്നേരം ബൈ ടു ആശ്രാമത്തിന് ഞാൻ ബൈ പറയുകയാണ്. അന്നേരം ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവൻ്റെ വീട്ടിലോട്ട് നമുക്ക് പോകാം. അല്ലടാ ഡോട്ടു. അന്നേരം ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാം. അന്നേരം അങ്ങോട്ട് പോയിട്ട് ഇനി ബാക്കി അവിടെ വീട്ടിൽ ചെന്നിട്ട് ഓക്കെ ഇനിയിപ്പോൾ പിടിക്കാം, ഇനി സംസാരിക്കാനും ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകെ. ആയി അന്നേരം വേണ്ട ടുട്ടുവിൻ്റെ മാമൻ പറഞ്ഞ അവന് തിരിച്ചു വരുമ്പോൾ ലോട്ടറി എടുത്തിട്ടുണ്ട്. ലോട്ടറി എടുത്ത് ഏത് നമ്പറാടാ? നമ്പര് പറയുന്നില്ല. ഇനിയിപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവും. അല്ല അടിച്ചാലും ടിക്കറ്റ് പറയില്ലേടേ, അവിടെ സീനില്ല. അന്നേരം കുഴപ്പമില്ല. അതായത് നമ്മൾ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഗൈസ് ഒരു വെറൈറ്റി ഗൈസ് എന്നിട്ട് നമ്മൾ കുറച്ച് ബീറൂപ്പി അങ്ങനെ അടുക്കി വെച്ചേക്കുന്നുണ്ട്. ഇതൊക്കെ ആര് കുടിച്ച് തീർക്കുന്നതാ? ഇതെല്ലാം കൂടെ എനിക്കറിയാവേണ്ടോ. ഇതൊക്കെ ആര് കുടിച്ച് തീർക്കുന്നതാ? ഇതൊന്നും അല്ല. ഓരോ സ്ഥലത്ത് പോകണം ഈ കുപ്പികളിങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കാണണം. അന്നേരമാണ് നമ്മുടെ കേരളത്തിന്റെ ആ ഒരു പവർ കേട്ടോ. അത് അന്യായം കേട്ടോ. അമ്മാതിരി പവർ. എത്ര എണ്ണം അടിച്ച് തീർക്കുന്നത് ഇല്ലടാ തൊട്ട്. അല്ല നമ്മളാരും അടിക്കത്തില്ല, അത് വേറെ കാര്യം. എന്നാലും അടിക്കുന്നോ ഇങ്ങനെയൊക്കെ അടിക്കൂ. ഇതൊന്നും അല്ല എന്ന് നമുക്കറിയാം. ഇതിനൊക്കെ വൻ ശേഖരങ്ങൾ കാണാൻ കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ കാണാം. ഗൈസ് അന്നേരം നമ്മളിപ്പോൾ നടന്നിനിപ്പോൾ അവൻ്റെ വീട്ടിൽ ചെല്ലും. എന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരും. ഓക്കെ ഗൈസ് അന്നേരം വേറെ വീട്ടിൽ ഇപ്പുറത്ത് ഒരു കൺവെൻഷൻ സെന്റർ കേട്ടോ. അന്നേരം ഇവിടെ ഇറങ്ങണമെങ്കിൽ ഇതാണ്ട് ഇവിടെ കായല് ഈ അറ്റത്തൂടെ ഇങ്ങനെ വന്നിട്ട് ആ മതിരി ആടി ഇവിടെ കയറാൻ. അന്നേരം ഇതിനകത്ത് ഞാൻ അവൻ്റെ ഫോൺ കൊടുത്തു കേട്ടോ. ഞാൻ നടത്തി പോവുകയാണെങ്കിൽ അവിടെ ഇവിടെ ആകെ ഉണ്ട് കേട്ടോ.
എനിക്ക് അത്യാവശ്യം നീന്താനൊക്കെ അറിയാം എന്ന് എൻ്റെ ഒരു വിശ്വാസം. ജീവനോടെ വരുമെന്ന് അറിയത്തില്ല. എന്തായാലും രക്ഷപ്പെട്ടു. നീ കാണിയിരുന്ന പൂങ്കാറ്റ് പോയി കേട്ടോ. എടാ ഇന്നലെ പോലെ ഞാൻ നോക്കുന്നത് അവിടെ എന്തോ പൊങ്ങി കിടക്കുന്നു. നല്ല ഓലയോ വൈബ് കേട്ടോ. അങ്ങോട്ടൊക്കെ എന്തുണ്ടല്ലോടാ വീടാന്നത്. നമ്മളിപ്പം പറഞ്ഞില്ലേ ആ കായലത്ത് സ്ഥലം എന്ന് പറഞ്ഞില്ലേ എന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. ഇതൊരു കൺവെൻഷൻ സെന്റർ കേട്ടോ. അന്നേരം കൺവെൻഷനോ എന്തോ പാർട്ടിയൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഇവിടെ സംഭവം കൊള്ളാം, അത് അടിപൊളി. അന്നേരം നമ്മള് ഒരു രസം നമ്മൾ കുളിച്ചിട്ട് ഇങ്ങോട്ട് വരാന്നാ വിചാരിച്ചത്. അന്നേരം ഇവിടെ ഇച്ചിരി സമയത്തിന് ശകലം പ്രശ്നം ഉണ്ടാവും. നമ്മൾ നേരത്തെ പോകും. അന്നേരം അടിപൊളി കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ സീനാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പൊളിയാണ് ഗൈസ്, പൊളി. ഇവിടെ എന്തോ പരിപാടിയും നടത്തുന്നുണ്ടോ ഗ്ലാസ്സൊക്കെ കണ്ടോ. അന്നേരം ഇവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. ഇവിടെ കയറാവോ കയറിക്കൂടെയെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഇവിടെ ഇപ്പൊ ആരും ഇല്ലെന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇങ്ങോട്ട് ഇറങ്ങിയത്. അടിപൊളിയാട്ടോ. ഇവിടെ എന്തൊക്കെയോ ആണ് ഗൈസ്. അവിടെ ഇനി സെക്യൂരിറ്റി നമുക്ക് ഉണ്ടോന്ന് അറിയത്തില്ല. പക്ഷെ നമ്മളിപ്പോ ഇവിടെ ഇറങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. ഇവിടേക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടാക്കി എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടേക്ക് ഇങ്ങനെ ഒരു സാധനമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി. എന്നിട്ട് അവിടെ ഒരു വീടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം ആ കാണുന്നത് അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിനകത്ത് എന്താണ് കാറൊക്കെ ഇറങ്ങി വരുമോ. അവിടെ നിന്ന് കാറൊക്കെ ഇറങ്ങി ഇതിന് വെള്ളത്തിൽ കൂടെ പോകുന്നൊക്കെയാ പറയുന്നത്. ഇവൻ പറയുന്നത് നേടാ അത് എന്തോ സംഭവം. എനിക്ക് അത് അവരറിയത്തില്ല എന്തോ സംഭവം. ആരൊക്കെ പറയുന്ന കേട്ടോ അവിടെ നിന്ന് ഇങ്ങനെ കാറൊക്കെ ഇറങ്ങി പോകുന്നത് വെള്ളത്തിൽ കൂടെ, കായലിൽ കൂടെ കാറ് പോകുന്നത്. എന്തോന്ന് അറിയത്തില്ല. എങ്ങനെയുള്ള അങ്ങനെ എന്തെങ്കിലും വലിയ റിച്ച് ടീംസ് അല്ലേ അവരായിരിക്കും. എന്നാലും എന്തായാലും വൻ പൊളിയാണ് ഗൈസ് എന്ന് പറഞ്ഞാൽ അടിപൊളി സംഭവം. അന്ന് രക്ഷയില്ല കേട്ടോ. അന്നേരം ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. ഇനിയിപ്പോൾ ട്രെയിനിങ് ഉള്ളിടത്തോളം അന്നേരം നമ്മൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിയാട്ടോ. ഇതിങ്ങ് മേടിച്ചാലോ എടേ ടുട്ടു, ഈ സെന്റർ അങ്ങ് മേടിച്ചാലോടാ നമുക്ക്. ഇനിയിപ്പോ ഇവിടെ ഹെലികോപ്റ്റർ എവിടെ ഇറക്കും എന്നുള്ള കാര്യമാണ്. നമ്മൾ ഹെലികോപ്റ്റർ മേടിച്ചാൽ ഇവിടെ ഇറക്കാം. ഇതിന്റെ മേളിലെങ്ങാണ്ട് ഒരു ഹെലിപാഡ് എങ്ങാണ്ട് സെറ്റ് ചെയ്താലോ ഞാൻ ആലോചിക്കുന്നത്. പക്ഷേ കേട്ടോ ഇവിടെ അടിപൊളി കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ആരോ പിടിച്ച് ഇവിടെ കയറിയതിനാന്നോ എന്ന് എനിക്കറിയത്തില്ല. എടാ പേടിക്കണ്ട, അത് ആഗ്രക്കാരനായിരുന്നടാ. ആഗ്രക്കാരനായിരുന്നു. ഇവിടെ ഒരു കൺവെൻഷൻ സെന്റർ ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇവിടെ കയറി കുളിച്ചാലോ. ഇല്ല ജോണി എക്സ്ട്രാ സിനിമയ്ക്കകത്ത് കാണുന്ന മോഷ്ടിക്കാൻ ചെല്ലുന്ന വീട്ടിൽ ചെന്നിട്ട് അവിടെ നിന്ന് കുളിച്ചിട്ട് തിരിച്ചു പോരും. അന്ന് പൊളി. ടുട്ടങ്ങ് പോവല്ലേ. ടുട്ട അവിടെ ഇരിക്കുക. ഇവിടെ കണ്ടോ ഇവിടെ കാല പൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു സ്പീഡ് ബോട്ടൊക്കെ മേടിക്കണം ടുട്ടു. ഒരു ഹെലികോപ്റ്റർ, ഒരു സ്പീഡ് ബോട്ട്, ഒരു 2 സൂപ്പർ കാറ്, അങ്ങനെ ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ. നമ്മുടെ കൊക്കിലൊന്നും കാണുന്നില്ല ആഗ്രഹിക്കാം. കൂടുതലും നമ്മൾ ആഗ്രഹിച്ചാൽ നമുക്ക് നടക്കണമെന്നില്ലല്ലോ. അതാ നമ്മള് ഒരു പാവപ്പെട്ടവനെ പോലും ജീവിക്കണം എന്റെ റൂട്ട്. പക്ഷെ ഇവിടെ നല്ല വൈബുണ്ട് കേട്ടോ. ഒരു പ്രോഗ്രാമൊക്കെ നടത്തുവാണെങ്കിൽ ഇവിടെ ഇതിന്റെ മേളിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അങ്ങോട്ടൊക്കെ നമ്മുടെ സ്ഥലമല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മളങ്ങോട്ട് കയറുന്നില്ല. അന്നേരം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ, രസമുണ്ട്. അതൊക്കെ പണിഞ്ഞിട്ടത് എന്തായാലും കാര്യം എനിക്ക് വീഡിയോ എടുക്കാല്ലേ. ഇത്രയും കാഴ്ച കൊടുത്ത് പണിഞ്ഞിട്ടിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാലും ഇത്രയും പണിയത്. അല്ല ഇവിടെ പ്രോഗ്രാമൊക്കെ കാണുമായിരിക്കും കേട്ടോ. ഇത് രസമുണ്ട്. അകത്ത് സോഫയൊക്കെ ഉണ്ട്. സോഫയും വാഷിംഗ് ബേസിനൊക്കെ ഉണ്ട്. ഓ മാൻ, ഈ കായൽ സ്വന്തമായിട്ട് മേടിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ഭാഗം സ്വന്തമായിട്ട് ഒരു ഇത്ര നോട്ടിക്കൽ മൈലോ അങ്ങനെ എന്തെങ്കിലും മേടിക്കാൻ പറ്റും? ആ കെട്ടോട്ട് അവിടെ നിന്ന് വരെ നമുക്ക് സ്പീഡ് ബോട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യാനും അങ്ങനെ കിട്ടിയേക്കുള്ളായിരുന്നു. അതിന്റെ നടുക്കൊരു വലയൊക്കെ കെട്ടി അകത്ത് കല്ലൊക്കെ കെട്ടി ഇറക്കി സെറ്റ് ഒരു പൂളൊക്കെ ഉണ്ടാക്കി വൈബാണ് ഗൈസ്. ഒരു രക്ഷയില്ലെന്നുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. അവിടെയൊക്കെ പൊളി വീടുകളൊക്കെ. അവിടെ എന്തോ വീട് ഇതില്ല. അവിടെ കാണുന്ന പാലം ഏതായിരുന്നു? എന്തൊരു പാലമായിരുന്നത്? ഏതോ ഒരു പാലമാണ് ഗൈസ്. രാത്രി നമ്മൾ വന്നപ്പം അവിടുത്തെ എടുത്തൊരു ഫോട്ടോ ഉണ്ട്. പക്ഷെ അത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഫുൾ ലൈറ്റ് ഒക്കെ ആയിരുന്നു അവിടെ. എല്ലാം അങ്ങനെ ലൈറ്റ് ആയിരുന്നു. എന്നിട്ട് ക്രിസ്മസിന്റെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ പൊളിയായിരിക്കും എന്ന് പറയുന്നത് അല്ലേ? അന്നേരം ക്രിസ്മസിന്റെ ടൈം ആകുമ്പോൾ നമ്മൾ ഈ കാണുന്നിടത്തെല്ലാം ഭയങ്കര ലൈറ്റാന്നാണ് പറയുന്നത്. അന്നേരം നമുക്ക് ക്രിസ്മസിന്റെ സമയമാകുമ്പോൾ നമുക്ക് ഒന്നുകൂടെ വരാം. റാലി ഒക്കെ തിരിഞ്ഞതിന് മുമ്പ് നമുക്ക് ഒന്നുകൂടെ വരാം.
വെരി അഡ്വഞ്ചറസ് ആണ് കേട്ടോ. ഒന്ന് ഒരു കാല് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ കാര്യം ആഴമൊന്നും ഇല്ല. സാറൊക്കെ അത് ഒരു അഡ്വഞ്ചറിലൂടെ കുളിച്ചിട്ട് നമുക്ക് വരാൻ കഴിയും. ടു ടേക്ക് അവർ ഇൻട്രോ. ഗായ്സ് അന്നേരം ടുട്ടുവിന്റെ ഇവിടുത്തെ വീട്ടിലെ പ്രാവും കൂടെ എല്ലാം തുറന്നു. ഇപ്പൊ പ്രാവുകൾ തുറന്നിരുന്നേ. വരുമല്ലേ ഗായ്സ്? അന്നേരം കപ്പലിന്റെ കൈ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവുകളെല്ലാം നമ്മുടെ കയ്യിലെടുത്ത് വരുന്ന അന്നേരം ഒന്ന് ട്രൈ ചെയ്തു കാണണ്ടേ ഇത്? ബാ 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 ബാ. പിടിയടാ പിടിയടാ പിടിച്ചോ. അടിപൊളി. അപ്പൊ നീ നടന്നു ഫ്രണ്ട് കടന്നു വെട്ടും. നീ ഇട്ടോണ്ടിരുന്നോ? അങ്ങോട്ട് വല്ല അങ്ങോട്ട് കൊണ്ടൊന്നും പറഞ്ഞൊന്നും വിടല്ലേ. അടിപൊളി എന്ന് പറഞ്ഞ അടിപൊളി. ഇത് രണ്ട് കുഞ്ഞു പ്രാവെന്നാ പറയുന്നത്. കുഞ്ഞു പ്രാവ അന്നേരം ഇത് കുഞ്ഞു പ്രാവുകളാണ്. ലൈഫിൽ ഇതൊക്കെ ആദ്യമായിട്ടാണ് ഈ എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. സത്യമാണ്. പ്രാവിനെ മാത്രം കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്ര അടുത്ത് നിന്ന് പ്രാവൊക്കെ വരുന്നതൊക്കെ ആദ്യമായിട്ടാണ്. പൊളി. ഹേയ് ക്യൂട്ടീസ്, അയ്യോ നോട്ടം നോക്കാൻ ഡേവൻ്റെ നോട്ടം നോക്കുന്നുണ്ടോ എന്താ? അന്നേരം നമ്മൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അന്നേരം തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാ. അന്നേരം വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നമ്മള് ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിക്ക് അന്നേരം നമ്മളിവിടെ ഒന്ന് രണ്ട് സ്ഥലം കണ്ടിട്ട് നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അന്നേരം നിങ്ങൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇല്ലടാ, അതല്ലേ? എനിക്കറിയത്തില്ല, എവനെ അറിയത്തുള്ളൂ. അന്നൊരു ഒരു വൺ സെറ്റപ്പ് കുളമൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നേരെ യാത്രയാണ് കഴിച്ചത്. വൻ അമ്പലം കേട്ടോ, അടിപൊളി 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 അടിപൊളി. ഇതൊക്കെ കാണണം, ലൈഫിലൊക്കെ കാണണം. നടച്ചേക്ക് വന്ന ഗേറ്റ് ഇവിടെ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ നേരത്തെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
കാഴ്ച എന്തായാലും നമ്മൾ ഈ മതിലിനപ്പുറത്തൊരു ബംഗ്ലാവാന്ന് പറഞ്ഞത്, അവിടെ എന്തോ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ബംഗ്ലാവ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പൊ ഫുള്ള് കാട്, ഈ സൈഡ് ഫുള്ള് കാട്. എനിക്ക് തോന്നുന്നു അകത്തായിരിക്കും ഈ ബംഗ്ലാവ് നിൽക്കുന്നത്. വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ രസമാട്ടോ, ഈ സൈഡൊക്കെ കാണാൻ അടിപൊളിയാട്ടോ. കാഴ്ച എന്തായാലും നമ്മളിപ്പോ ഈ കാണുന്ന ഏത് സിനിമയെന്ന് പറഞ്ഞേ, നിറക്കൂട്ട് യാത്ര അങ്ങനെയുള്ള സിനിമ. അങ്ങനെ മമ്മൂട്ടിയുടെ ഒക്കെ കിഡിലും പടങ്ങൾ ചെയ്ത ബംഗ്ലാവ് അത് ഇതിനകത്താന്നാ പറയുന്നേ കേട്ടോ. ആ കാണുന്നതൊക്കെ ആയിരിക്കും, എനിക്കറിയത്തില്ല. അകത്തോട്ട് കയറി പോകാനൊന്നും പറ്റത്തില്ല. ജസ്റ്റ് നമ്മൾ ഇവിടെ നിന്നൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് ക്യാമറ കണ്ണുകളിലൂടെ വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ? അന്നേരം നമ്മൾ അതിന്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ, അതിന്റെ ഫ്രണ്ട് സൈഡായി കാണുന്നതൊക്കെ. ഇതൊരു വൻ ബംഗ്ലാവാണ്. ഇതാണോ? ഇതല്ല അപ്പുറത്തല്ലേ? സോറി ഗൈസ്, ഈ കാണുന്നതല്ല, അപ്പുറത്ത് കാണുന്നത്. ഇത് ഇതാണ് ഒരു വൻ ബംഗ്ലാവ്. അവിടെ പണിയൊക്കെ നടക്കുവാന്നാ പറഞ്ഞത്. അതൊക്കെ സിനിമകളൊക്കെ അടിപൊളി വൻ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ബംഗ്ലാവാണ് എന്നാ പറയുന്നത്. ഇപ്പം പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് നമ്മളിങ്ങനെ പോരുന്നതാ. അവിടെ പണിയൊക്കെ നടക്കുക. പക്ഷെ പണിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ പൊളിയായിരുന്നില്ലേ കാണാൻ. അകത്തോട്ടൊക്കെ കയറി കാണാൻ പറ്റുമായിരുന്നെങ്കിൽ നമ്മൾ കയറി കാണാമായിരുന്നു. പക്ഷേ ഒന്നും അനുവദനീയമല്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നെല്ലാം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോകുന്നതാണ് ഗൈസ്. വീഡിയോ കണ്ടിട്ട് എന്തെല്ലാം കഷ്ടപ്പാടല്ലടാ ചുട്ടു പണിയടക്കും. ഇവിടുത്തെ പണിക്കാനായാലും അകത്തോട്ടൊക്കെ അന്നേരം ഈ കാണുന്നതാണ് ആ ബംഗ്ലാവ്. ഇത് അതിന്റെ എൻട്രൻസ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ബാക്കിലോട്ടാണ് കണ്ടു. ദിസ് ഈസ് ജസ്റ്റ് ഓൺലി ആൻ എൻട്രൻസ് ഗൈസ്. ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ. എന്തോ ഒരു ദേവു അങ്ങനെ എന്തൊക്കെ എഴുതിയിട്ടുണ്ടായി മേളി ഉണ്ടോ. അതിന്റെ ബാക്കിലോട്ടാണ് പോളി സാധനം. ഇവിടെ കൊല്ലം സിറ്റിയിലൊക്കെ ഇത്രയും സ്ഥലങ്ങൾ ഇത്രയും പൊളിയായിട്ട് കിടപ്പുണ്ടെന്ന് കാണുമ്പോൾ എല്ലാം അറിയാൻ പറ്റൂ. കണ്ടോ, പൊളി എന്ന് പറഞ്ഞാൽ പൊളിയല്ലേ ഗൈസ്, അടിപൊളി. നമ്മളാണ് വീണ്ടും മൈതാനത്ത്. ഇപ്പൊ എത്ര വട്ടം വന്നറിയാം മൈതാനത്ത്. അങ്ങനെ വീണ്ടും മൈതാനത്ത് നമ്മളിപ്പം ബസ് കയറാൻ പോവാം. ബസ് കയറി നമ്മൾ നേരെ അങ്ങ് വീട്ടിൽ പോവും. എവിടെയായാലും ചെന്നങ്ങ് കിടക്കും. കാലും കൈ ഒരു ശകലം അനക്കം പറഞ്ഞാൽ കാലും കൈയും അനക്കാൻ വയ്യ. കുറെ നടന്ന് ബംഗ്ലാവ് കാണാൻ പോയി. എല്ലാവരും നല്ല ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നടന്നുകൊണ്ട് പിന്നെ നമ്മള് രണ്ടുപേരുണ്ടായിട്ട് അറിഞ്ഞില്ല. എന്തായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇനിയിപ്പോ ഇവിടുന്ന് നേരെ ഞങ്ങള് വീട്ടിൽ പോകണ്ട. വിയർത്ത് കണ്ടോ, വിയർത്ത്. ഇനിയിപ്പോ നമ്മൾ വീട്ടിൽ പോകാം. അണ്ണാ വി ആർ ഗോയിങ്. ഓക്കെ അണ്ണാ പുള്ളി എടുത്ത അണ്ണാ വി ആർ ഗോയിങ്. നമ്മളന്നേരം കൊല്ലം വിടുക. നമുക്ക് അടുത്ത ആഴ്ച കാണാം. മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. പോളി നേരം പോവാണ് മിസ്റ്റർ കുതിരാസ്. സോ ഗൈസ് അന്നേരം നമ്മളിപ്പോ നിൽക്കുന്നതാണ് കൊല്ലം ആശ്രാമത്താണ്. വൺ ടൗണിനകത്താണ് നിൽക്കുന്നത്. അന്നേരം സോ ഗൈസ് ഞങ്ങൾ വീട്ടിൽ പോവാണ്. സോ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാതെ വീഡിയോ സ്പോട്ടിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. Hasyam vlogs are uploaded a new video from Kollam guys, from Kollam. So guys നമ്മൾ പോവാണ്. ഓക്കെ.